ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു ബോട്ട് യാത്ര പോകുകയാണ്. VEGA-2 ആ യാത്ര. ആലപ്പുഴ ബോട്ട് നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. ഞാൻ അങ്ങനെ പതുക്കെ അകത്ത് കയറി. നേരെ കയറി ചെല്ലുമ്പോൾ നോൺ AC ആണ് കാണുന്നത്. ഇത് AC ആണ്. AC-യിലേക്ക് ആളുകൾ വരുന്നതേ ഉള്ളൂ. ഇവിടെ ബോട്ട് കൺട്രോൾ ചെയ്യുന്ന സ്ഥലം ആണ്. ഞാൻ പതുക്കെ AC-യിൽ നിന്നും നോൺ AC-യിലേക്ക് ഇറങ്ങി. നോൺ AC-യിൽ ഏതാണ്ടൊക്കെ ഫുള്ളായി. ഒരുപാട് പേർ നോൺ AC-യിൽ ഉണ്ട്. പുറത്ത് കുറച്ച് കൂട്ടുകാരും ഉണ്ട്. സ്വാതന്ത്ര്യം തേടിയെത്തി നിങ്ങൾക്ക് ഒരു കുട്ടനാടൻ കൃഷി വിരുന്നൊരുക്കാൻ ഇന്നേ ദിവസം വൈകിയിലൂടെ ഞങ്ങൾക്ക് ഒരു അവസരം നൽകിയതിന് ആദ്യമായി തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. നാം ഇന്ന് ഇവിടുന്ന് ആരംഭിക്കുന്ന ഏകദേശം 5 മണിക്കൂർ ദൈർഘ്യമേറിയ ഈ യാത്രയെക്കുറിച്ച് നിങ്ങളുടെ അറിവിലേക്കായി ചെറിയൊരു ആമുഖം ആദ്യമായി തന്നെ പകർന്നു കൊള്ളട്ടെ. ായിരുന്ന രാജാ കേശവദാസ് നിർമ്മിച്ച അതിമനോഹരമായ ആലപ്പുഴയുടെ ഈ ചെറു പട്ടണത്തിന്റെ നെറുകയിൽ സ്ഥിതി ചെയ്യുന്ന കൊടൈക്കനാലിൽ നിന്നും നാം ആരംഭിക്കുന്ന ഈ യാത്ര കൊടൈക്കനാലിലൂടെ സഞ്ചരിച്ച് വെള്ളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന നെഹ്റു ട്രോഫി ജലമേള നടക്കുന്ന പുന്നമടക്കായലിൽ എത്തിച്ചേരുകയും പിന്നീട് പുന്നമടക്കായലിന്റെ തീരങ്ങളിലൂടെ നീങ്ങി കേരളത്തിൽ തന്നെ ഏറ്റവും വലുതും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയതുമായ വേമ്പനാട് കായലിൽ നാം എത്തിച്ചേരും. ഏകദേശം 1 മണിക്കൂർ ദൈർഘ്യമേറിയ വേമ്പനാട് കായലിലൂടെയുള്ള യാത്ര പിന്നീട് നാം എത്തിച്ചേരുന്നത് വേമ്പനാട് കായലിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പാഥിരാമണൽ എന്ന ഒരു ചെറിയ ദ്വീപിലാണ്. ഉച്ചയ്ക്ക് ഏകദേശം 1 മണിയോടുകൂടി ദ്വീപിൽ എത്തിച്ചേരുന്ന സഞ്ചാരികളായ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ദ്വീപിൽ ഇറങ്ങുന്നതിനും ദ്വീപിൽ ചുറ്റിക്കാണുന്നതിനുള്ള സൗകര്യം സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. ദ്വീപ് സന്ദർശനവും കുടുംബശ്രീകളിൽ കേൾക്കുന്ന അതിസമൃദ്ധമായ ഉച്ചഭക്ഷണങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പുനരാരംഭിക്കുന്ന നമ്മുടെ യാത്ര പിന്നീട് നാം എത്തിച്ചേരുന്നത് ലോക വിനോദസഞ്ചാര ഭൂപടത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ടൂറിസ്റ്റ് വില്ലേജായ കുമരകത്തിന്റെ തീരങ്ങളിലാണ്. കുമരകത്തിന്റെ തീരങ്ങളിൽ എത്തിച്ചേരുന്നു. കുമരകത്തിന്റെ ഗ്രാമീണ ഭംഗിയും കുമരകത്തിന്റെ തീരങ്ങളിൽ നിലകൊള്ളുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള താജ്, റാഡിസൺ, കാസിനോ തുടങ്ങിയ അതിമനോഹരങ്ങളായ റിസോർട്ടുകളുടെ ഭംഗിയുമൊക്കെ ആസ്വദിച്ച് പിന്നീട് നാം എത്തിച്ചേരുന്നത് കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാടിന്റെ പെരുമാറിലാണ്. കുട്ടനാടിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കുട്ടനാടൻ പാടശേഖരങ്ങളും നെൽകൃഷിയുടെ രീതികളും കുട്ടനാടിന്റെ ഗ്രാമീണ ഭംഗിയുമൊക്കെ ആസ്വദിച്ച് കേരളത്തിലെ പുണ്യനദിയായ പമ്പയെ തൊട്ടുമെലോടി ഏകദേശം 4:30 തിരികെ ഇവിടെ എത്തുന്ന ഒരു യാത്രാ പദ്ധതിയാണ് സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഇന്നേ ദിവസം നിങ്ങൾക്കായി ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ യാത്രയിലുടനീളം സഞ്ചാരികളായി നിങ്ങളുടെ ഓരോരുത്തരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും നമ്മൾ സഞ്ചരിക്കുന്ന മനോഹരമായ വാഹനവും കനാലും കായലുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുന്നതിനായി നിങ്ങളുടെ കൂടെയുള്ള ഞങ്ങൾ ജീവനക്കാർ നൽകുന്ന വിലയേറിയ നിർദ്ദേശങ്ങൾ സഹോദര ബുദ്ധി ശ്രമിച്ച് ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ പേരിലും ഇതിലെ ജീവനക്കാരായ ഞങ്ങളുടെ ഓരോരുത്തരുടെ പേരിലുമുള്ള ശുഭയാത്ര നേരുന്നു. നന്ദി. വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒരു യാത്രയ്ക്കായി 5 മണിക്കൂർ കൊണ്ട് ഏകദേശം 50 കിലോമീറ്റർ കവർ ചെയ്തു വരുന്ന ഒരു സർക്കാരിന്റെ അണ്ടർടേക്കിൽ നിന്നുള്ള ഒരു പ്രസ്ഥാനമാണിത്. അപ്പോൾ നമുക്കറിയാം, വിവിധ ഭാഷ സംസാരിക്കുന്നവരും വിവിധ കൾച്ചറുള്ളവരുമായിട്ട് നമ്മൾ കൂട്ടുകാരോ നമ്മുടെ ബന്ധുക്കളോ മാത്രമല്ല, വിവിധ സ്ഥലങ്ങളിൽ ചെന്ന് നമ്മൾ പോകുന്നൊരു കൂട്ടായ്മയാണ്. അപ്പം നമ്മളൊരു കൂട്ടായ്മ, ഒരു വാട്സാപ്പ് കൂട്ടായ്മയോ അല്ലെങ്കിൽ നമ്മുടെ ആയിക്കോട്ടോ എന്ന് പറയുന്നത് നമ്മൾ ഈ തിരിച്ചു വരുന്നവരെ നമ്മളൊരു കൂട്ടായ്മയാണ്. അപ്പം നമ്മൾ പാലിക്കേണ്ട 1-2 ചെറിയ കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ ഇവിടെ അമ്മമാരുണ്ട്, കുട്ടികളുണ്ട്. അപ്പം നമ്മൾ ഒരു ടൂർ പോകുന്ന സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നാം ഒരു ചെറുതൊക്കെ അടിച്ചേക്കാനും ആ ഒരു ചിന്താഗതി ഒന്നും ആർക്കും വേണ്ട. നമ്മുടെ ഈ യാത്രയിൽ മദ്യപാനോ പുകവലിയോ അങ്ങനെയുള്ള
കാര്യങ്ങളെല്ലാം മാക്സിമം ഒഴിവാക്കി ഈ യാത്ര പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം നമ്മുടെ കൂടെയുള്ള കൊച്ചുകുട്ടികളെ അവരോട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താ, നമ്മൾ വേമ്പനാട്ട് കായലിലോട്ട് എത്തുമ്പോൾ ആഴം കൂടിയ സ്ഥലങ്ങളാണ്. നമ്മുടെ നോൺ എ സി ക്യാബിൽ ഒത്തിരി തുറന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെയുള്ള കുട്ടികളെ നമ്മൾ അവരോട് ഒരു പ്രത്യേക കെയർ കൊടുക്കുക. ഞങ്ങൾ 6 ജീവനക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങൾ എപ്പോഴും നിങ്ങൾ എല്ലാവരും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിവ തന്നെ നിങ്ങളുടെ കൂടെയുള്ള കുട്ടികളെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അവസാനമായി നിങ്ങൾ കയ്യിൽ കരുതിയിട്ടുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു കുടുംബശ്രീ യൂണിറ്റിന്റെ ഫുഡ് കോർട്ട് ഇവിടെ പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ നിങ്ങൾ കയ്യിൽ കരുതിയിട്ടുള്ളതും അവിടുന്ന് വാങ്ങുന്നതുമായ യാതൊരുവിധ ഭക്ഷണ പദാർത്ഥങ്ങളോ അതിന്റെ അവശിഷ്ടങ്ങളോ നമുക്ക് ഇപ്പോൾ ഈ കാണുന്ന ഒരു ഫ്രഷ് തിരിച്ചു വരുന്നവരെ നമുക്ക് ബോട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും അതിനുവേണ്ടി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള ഡസ്റ്റ്ബിന്നുകളിൽ മാത്രം അവശിഷ്ടങ്ങൾ നിക്ഷേപിച്ച് നമുക്ക് ഈ യാത്ര അതിമനോഹരമായി തീർക്കാൻ ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് യാത്ര ആരംഭിക്കാം. താങ്ക് യു. ബോട്ട് പുറപ്പെടാൻ സമയമായി. ഞങ്ങളുടെ ബോട്ട് പതുക്കെ നീങ്ങുകയാണ്. ബോട്ട് അങ്ങനെ പുറപ്പെടുകയായി. പുന്നമട റോഡാണ് ഈ കാണുന്നത്. കനാലിൽ നിന്നും കായലിലേക്ക് പതുക്കെ പോകുകയാണ്. ബോട്ട് പുറപ്പെട്ടപ്പോൾ എല്ലാവരും കാഴ്ചകൾ കാണാൻ പുറത്തേക്ക് വന്നു. ഈ കയറുന്നത് കുടുംബശ്രീ യൂണിറ്റിലുള്ള ചേച്ചിമാരാണ്. നമുക്ക് ഉച്ചക്ക് കഴിക്കാനുള്ള ആഹാരം ഇവരാണ് സർവ് ചെയ്ത് തരുന്നത്. അവർ അങ്ങനെ പതുക്കെ ഫുഡെല്ലാം ബോട്ടിലേക്ക് കയറ്റുകയാണ്.
ബോട്ടിലുള്ള ക്രൂവും ഇവരെ സാധനങ്ങൾ എടുത്തു വെക്കാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബോട്ട് വീണ്ടും പുറപ്പെടുകയായി. പുന്നമടയുടെ ഓളങ്ങളിലേക്ക് ബോട്ട് പതുക്കെ കയറുകയാണ്. ഹൗസ് ബോട്ടുകളും നെഹ്റു ട്രോഫി പവലിനും എല്ലാം കാണാം. ഒരുപാട് ആളുകൾ കാഴ്ച കാണാൻ പുറത്തേക്ക് വന്നു. ഹൗസ് ബോട്ടുകളും കാണാം. അവർക്ക് ഇടയിൽ തലയെടുപ്പോടെ ആലപ്പുഴയുടെ സ്വന്തം റമദ റിസോർട്ടും നിൽപ്പുണ്ട്. കാഴ്ചകൾ പതുക്കെ കണ്ടു തുടങ്ങി. ഈ കാണുന്നത് റിസോർട്ടുകളാണ്.
ഹൗസ് ബോട്ടുകളും ധാരാളമായി കാണാം. ഞങ്ങളെ പതുക്കെ ബോട്ടിൻ്റെ മുൻവശത്തേക്ക് ക്ഷണിച്ചു. എല്ലാവരും വ്യൂവിൽ നിന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയുമാണ്. അങ്ങനെ കായലിൽ കൂടി ബോട്ട് പതുക്കെ പാഥിരാമണൽ ദ്വീപ് ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഈ റൂട്ടിൽ ഇപ്പോൾ അധികം ബോട്ട് സർവീസുകൾ ഒന്നും ഇല്ല. തലവെടുക്കും, ഞാൻ അത് ഇടക്കിടക്ക് മാറ്റും, കണ്ണു മാറ്റിയേക്കും. ബോട്ട് അങ്ങനെ പതുക്കെ പാഥിരാമണൽ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഈ യാത്രയിൽ എൻ്റെ കൂടെയുള്ളത് സുധിച്ചേട്ടനാണ്. നമ്മൾ അങ്ങനെ പാഥിരാമണലിലേക്ക് എത്തിച്ചേരാറായി.
പാതിരാമണൽ ബോട്ടിയെട്ടിയിലേക്ക് ബോട്ട് പതുക്കെ അടുക്കുകയായി. വേറെ കുറെ ആളുകളും അവിടെയുണ്ട്. ആളുകൾ പതുക്കെ ബോട്ടിൽ നിന്നും ഇറങ്ങുകയായി. ദ്വീപധികം കാണാനൊന്നും ഇല്ല, ചുമ്മാ നടക്കുക എന്നു മാത്രം ഉള്ളു. വേറെ ഒന്നും പ്രത്യേകിച്ച് ദ്വീപിൽ കാണാൻ ഇല്ല. ഇതുപോലെ കാടിൻ്റെ ഉള്ളിൽ കൂടി നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ തിരികെ നടന്നു.
തിരികെ ബോട്ടിലേക്ക് കയറി. ആളുകൾ കൂടുന്നതിന് മുമ്പ് ഫുഡ് കഴിച്ച് മാറാം എന്ന് വിചാരിച്ച്. ബോട്ടിലെ ജീവനക്കാരും ഈ സമയമാണ് കഴിക്കുന്നത്. ചോറും കറികളും എല്ലാം ഉണ്ട്. കൂടെ മീൻ പൊരിച്ചതും ഉണ്ട്. ഞങ്ങൾക്കും കിട്ടിയ ഒരു പ്ലേറ്റ് ചോറ്. ആദ്യം സുധി അണ്ണൻ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അണ്ണൻ അങ്ങനെ തുടക്കം ഇട്ട്. ഞാനും പതുക്കെ തുടങ്ങി. കായലിൻ്റെ നടുക്കിരുന്ന് ഫുഡ് കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഐസ്ക്രീം വാങ്ങി. അതും കഴിച്ചുകൊണ്ട് ദ്വീപിൻ്റെ ബോട്ടിയെട്ടിയിൽ കായലിൻ്റെ കാഴ്ചകളും കണ്ട് അടുത്ത പുതിയ കാഴ്ചകൾക്കായിട്ട് ബോട്ട് പുറപ്പെടാനായിട്ട് വെയിറ്റും ചെയ്ത് ഞങ്ങളവിടെ ഇരുന്നു.